ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കാണ്. എഗ്ഗ് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ റെസിപ്പിയുടെ ഡീറ്റെയിലിംഗ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും സെലക്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് പാനിൽ ചൂടായ ശേഷം ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വലിയ ജീരകം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വന്നാൽ നമ്മളിതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ടൊമാറ്റോ പ്യൂരിയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരൽപ്പം കറിവേപ്പിലയും മല്ലിയിലും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരൽപ്പം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഒരു നുള്ള് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റിവെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് 4 കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഇത്തരത്തിൽ നടുവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മൈദയിൽ ഒരൽപ്പം ചൂടുവെള്ളം ചേർത്ത് ഇത്തരത്തിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സമൂസ ഷീറ്റിലാണ് ചെയ്തെടുക്കുന്നത്. ഇത്തരത്തിൽ 2 ഷീറ്റ് എടുത്തിട്ട് ഒന്നിങ്ങനെ നീളത്തിലും വെക്കുക, മറ്റേത് ഇതിൻ്റെ നടുവിലായിട്ട് ഇത്തരത്തിൽ ക്രോസ് ചെയ്തിട്ടും വെക്കുക. ഈ ഒരു രീതിയിലാണ് സെറ്റാക്കി വെക്കേണ്ടത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെൻറ്റർ പോർഷനിലായിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് അല്പം എടുത്തിട്ട് ഒന്ന് വെച്ചൊന്ന് ഒതുക്കി ഒന്ന് പരത്തി ഒന്ന് ലെവലാക്കി വെച്ചിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയിൽ നിന്ന് ഒരു പകുതി എടുത്ത് ഇത്തരത്തിൽ മുകളിൽ വെച്ച് കൊടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ പശ വെച്ചിട്ട് ചുറ്റുഭാഗത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇത്തരത്തിലൊന്ന് ഒട്ടിച്ചെടുക്കുക. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള മസാല ഒക്കെ പുറത്തേക്ക് വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ഈ ഒരു തരത്തിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ഇത്തരത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നന്നായിട്ട് ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും നല്ല രീതിയിൽ വേവുന്ന തരത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇടാതെ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരുപാട് അങ്ങണ്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക്
കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കിഡിലൻ എഗ്ഗ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസിനെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലുള്ള മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ഡിയേഴ്സ്, താങ്ക് യു.